ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഡോൾഗാന കഫേ ആണ്. അതിനു വേണ്ട സാധനങ്ങൾ കോഫി പൗഡർ, ഞാൻ ഉപയോഗിക്കുന്ന ബ്രൂവിന്റെ ഒറിജിനൽ കോഫി പൗഡർ ആണ്. പിന്നെ ഷുഗർ, കുറച്ച് പാൽ, ഈ ഒരു കപ്പിനുള്ളിൽ ഒഴിച്ചിരിക്കുന്ന പാല്, പിന്നെ ഒരു സ്റ്റീൽ ഗ്ലാസ് കിട്ടുവാണെങ്കിൽ അത്, പിന്നെ അതുകൂടാതെ മിക്സർ കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. നിങ്ങളുടെ കാര്യങ്ങൾ എളുപ്പം, അല്ലെങ്കിൽ നമ്മൾ ബീറ്റ് ചെയ്യേണ്ട കേട്ടോ, ബീറ്റ് ചെയ്യുന്നത് കുറേ സമയം എടുക്കും. ഇതിപ്പോൾ ഞാൻ എന്തോ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു 2 ടേബിൾ സ്പൂൺ കോഫി പൗഡർ ഞാൻ ഇതിലേക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഇട്ടു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ഗ്ലാസ്, ഈ പഞ്ചസാരയിൽ ഈ സ്പൂണിൻ്റെ ഒരു 3 കപ്പ് സ്പൂൺ പഞ്ചസാര ഞാൻ ഈ കപ്പിലേക്ക് ഇട്ടു. എന്നിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ വാട്ടർ ഞാൻ ഈ കപ്പിലേക്ക് ഇട്ടു. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനത് നല്ലതായിട്ട് ബീറ്റ് ചെയ്തു. ഈ മിക്സർ വെച്ചിട്ടാണ് ഞാനത് ബീറ്റ് ചെയ്തത്. ഒന്ന് നിങ്ങൾക്ക് മിക്സർ വെച്ചിട്ട് ഞാൻ കുറേ നേരം ബീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അത് ഈ ലെവലായി, ഇങ്ങനെ ആക്കി നല്ല ക്രീമി ആക്കി ഇട്ടിരിക്കും. നല്ല ക്രീമി ടെക്സ്റ്റർ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ 1 കപ്പ് പാൽ നമ്മൾ ചൂടാക്കും. അത് ചൂടാക്കി തിളച്ച് കഴിയുമ്പോൾ നമ്മൾ അത് ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കോഫിയുടെ ഇത് നമ്മൾ അതിലേക്ക് ഇടും. അങ്ങനെയാണ് അത് ഡോൾഗ കോഫി മാറുന്നത്. എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഈ തിളച്ച് കഴിയിട്ട് പാലം നിർത്തിക്കും. ഇപ്പൊ നമ്മുടെ പാല് തിളച്ച് വന്നിരിക്കുകയാണ്. നമ്മളത് ഓഫ് ചെയ്തു. അരിപ്പുണ്ട് പാലിന്റെ പാടെന്ന് കളഞ്ഞിട്ട് നമ്മൾ പാല് മാത്രമായിട്ട് ഉപയോഗിക്കുന്നത്. അവിടെ കൊണ്ട് നമുക്ക് ഇനി നമ്മളെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കോഫിയുടെ ഇത് നമ്മൾ ഈ തിളച്ച പാലിന്റെ മുകളിലേക്ക് നമ്മൾ വെക്കുന്നു. ആ നല്ല ക്രീമി ആയിട്ടുള്ള സംഭവമാണ്. നമ്മളതിങ്ങനെ ഇതിന്റെ മണ്ടയിലേക്ക് ഇങ്ങനെ വെക്കുന്നു. കോഫി പൗഡർ എല്ലാം ഞാൻ എന്റെ മണ്ടയിലേക്ക് വെക്കുകയാണ്. ഇപ്പം ഞാൻ വെച്ചിട്ട് നമ്മുടെ ഇത് യൂട്യൂബിലൊക്കെ നല്ല ഫേമസ് ആയിട്ട് വന്നൊരു ഇതായിരുന്നു കോഫി എന്ന് പറയുന്നത്. ഒരു കാപ്പച്ചീനോ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ ഇങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റും. ഇതാണ് കാപ്പച്ചീനോയുടെ മുകളിലും ഇതേപോലെ തന്നെ കോഫിയുടെ ഇതായിട്ടിരിക്കുകയാണ്. ഇതാണ് ഡോൾഗാന. അപ്പൊ നമ്മൾ കുറച്ച് അതൊന്നൊക്കെ ഒന്ന് രസമാക്കി എടുക്കുവാണെങ്കിൽ യെസ് ഒരു അപ്പീലിംഗ് ലുക്ക് കൂടെ വരും. സോ ഇതാണ് ഡോൾഗാന കഫെ. ഇതിന്റെ നോക്കുവാണെങ്കിൽ ഇവിടെ ഇവിടുത്തെയും വൈറ്റ് കളർ പാലാണ്. അതിന്റെ മുകളിൽ ഇത്രയും ലെയർ ആയിട്ട് നമ്മുടെ കോഫി, നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച കോഫി, ഏറ്റവും മുകളിൽ നമ്മളുടെ കോഫിയുടെ ഇത്. ഇതാണ് ഡോൾഗാന കഫെ. ഇനി ഞാൻ ഇത് എങ്ങനെയാ കുടിക്കേണ്ടത്, നമുക്കിനി മിക്സ് ചെയ്തിട്ട് വേണം ഇത് കുടിക്കാൻ വേണ്ടി. പാലും കോഫി പൗഡറും എല്ലാം കൂടി ഇതിന്റെ അകത്തിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല ഡാർക്ക് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി ഞാൻ അത് ഈ ഗ്ലാസ്സിലേക്ക് തന്നെ ഒഴിക്കുക. ഒഴിക്കുമ്പോ തന്നെ മുകൾവശം നല്ല പതിഞ്ഞ് നല്ല ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി ഞാനിത് നല്ല കോഫിയുടെ നല്ല മണം വരുന്നുണ്ട് ഇതുവഴി. ഇനി നമുക്ക് എന്തായാലും ഇതൊന്ന് ഞാൻ ടേസ്റ്റ് കൂടെ ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല ആയിട്ടുണ്ട്, നല്ല കോഫി. അതായത് രാത്രിയിലൊക്കെ നമ്മള് ഈ ഹോസ്റ്റലിലൊക്കെ നമ്മൾ ഇരുന്നിട്ട് പഠിക്കാൻ വേണ്ടി ഇരിക്കുമല്ലോ നൈറ്റ് ഔട്ട് ആട്ട്, അന്നേരം ഇതേലെ ഒരു കോഫി ഉണ്ടാക്കി കുടിക്കാമെങ്കിൽ രാത്രി മുഴുവൻ ഇരുന്നിട്ട് ജോലി ചെയ്തോന്നില്ല, മീൻസ് പഠിച്ചോണ്ടിരുന്നത്, അല്ലെങ്കിൽ ഓഫീസിൽ രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഇതിലെ ഒന്ന് കുടിക്കുവാണെങ്കിൽ നല്ലതായിട്ട് പൂർണ്ണ ഉണർവോടുകൂടി നമുക്ക് ജോലികളെല്ലാം ചെയ്തു തീർക്കാൻ പറ്റും. നല്ലതായിട്ടാണ്, നല്ല ടേസ്റ്റിയാണ്, നല്ലൊരു കോഫിയാണ്. ഇതിന്റെ ആയാലും ഇവിടെ ഇവിടെ ഇത്രയിടം നല്ല ഫോമിയാണ്. ഇവിടെ നിങ്ങോട്ടാണ് ബ്രൗൺ നിറം വന്നിരിക്കുന്നത്. നല്ല ഫോമിയും ക്രീമിയുമായിട്ടുള്ളൊരു കോഫിയാണിത്.
വളരെ നൈസ്, വൺ ടൈം ട്രൈ.